ഇന്ന് നമുക്കൊരു വയലൻസ് ഒക്കെ നിറഞ്ഞ ഒരു ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു സിനിമയെ പരിചയപ്പെടാം. ഒരു അമേരിക്കൻ ചിത്രമാണ്, ഒരു സ്ലാഷർ ത്രില്ലർ കാറ്റഗറിയിൽപ്പെടുന്ന ചിത്രമാണ്. ഓക്കെ, എന്തായാലും ഈ ഒരു സിനിമ നമ്മളിലേക്ക് റെക്കമെൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് അബ്ബാസ് എന്ന് പറയുന്ന നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ്. എന്തായാലും അദ്ദേഹത്തിന് ആദ്യമേ ഒരു നന്ദി പറയുന്നു ഇത്രയും കിടിലനായിട്ടുള്ള ഒരു ത്രില്ലിംഗ് ആയിട്ടുള്ള സിനിമ നമുക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്തതിന്. എന്തായാലും ഈ ഒരു സിനിമ ടെലിഗ്രാമിലൊന്നും അവൈലബിൾ ആയിട്ടുള്ളത് ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഞാൻ ഒരുപാട് സെർച്ച് ചെയ്തിട്ടും ടെലിഗ്രാമിൽ നിന്നും ഒന്നും തന്നെ സിനിമ ഡൗൺലോഡ് ചെയ്യാൻ കിട്ടിയില്ല. പിന്നെ ഞാൻ കണ്ടത് YTS എന്ന് പറഞ്ഞ വെബ്സൈറ്റിലൂടെയാണ്. കൂടാതെ ജിയോ സിനിമാസിലും ഈ സിനിമ അവൈലബിൾ ആണ്. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു നിങ്ങൾക്ക് അത്യാവശ്യം സിനിമയൊക്കെ ഹൈ ക്വാളിറ്റിയിൽ ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്ന ഒരു വെബ്സൈറ്റാണ് ഈ YTS എന്നുള്ളത്. വേണമെങ്കിലൊക്കെ ഒന്ന് പോയി ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, എന്തായാലും ഈ സിനിമയുടെ പേര് പറയാം. സിനിമയുടെ പേര് സിഖ്. 2022 പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്ന ഈ അമേരിക്കൻ സ്ലാഷർ ത്രില്ലർ ഫിലിമിൻ്റെ ഒരു കഥയിലേക്ക് എത്തുമ്പോഴത്തേക്കും നമ്മുടെ ചിത്രത്തിൻ്റെ കഥാപരിസരം എന്നുള്ളത് ഏകദേശം ആ ഒരു കോവിഡ് കാലഘട്ടമാണ്. ഏകദേശം 2020 ആ ഒരു പ്രകമ്പനം കൊണ്ടുവന്ന സമയമുണ്ടല്ലോ, എന്തായാലും ആ ഒരു ടൈമാണ്. ആ ഒരു ടൈമിൽ നമ്മുടെ ചിത്രത്തിലെ രണ്ട് കഥാപാത്രങ്ങൾ ക്വാറന്റൈനിലിരിക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. രണ്ട് സ്ത്രീ സുഹൃത്തുക്കളാണ്. അവരുടെ പേരെന്നുള്ളത് പാർക്കർ അതുപോലെ മിരി എന്നുള്ളതാണ്. എന്തായാലും ഇവർ ഇവരുടെ ഒരു വീട്ടിലേക്ക്, അവിടെ വേറെ ആൾ താമസമൊന്നുമില്ല, അവിടേക്ക് ചെല്ലുന്നു. ശേഷം ഇവരെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടി ഒരു സൈക്കോ അങ്ങോട്ടേക്ക് എത്തുന്നു ഒക്കെ തന്നെയാണ് ഏകദേശം പ്രമേയം എന്നുള്ളത്. ബാക്കിയുള്ള കാഴ്ചകളൊക്കെ കണ്ടു തന്നെ മനസ്സിലാക്കി എടുക്കുക. ഇനി ഈ ഒരു സിനിമയുടെ പ്രത്യേകതകളിലേക്ക് എത്തുമ്പോഴത്തേക്കും ഒന്നാമതായിട്ട് പറയേണ്ടത്, സിനിമ തുടങ്ങി ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ സീറ്റിൽ നിന്നും ഇറങ്ങില്ല എന്നുള്ളതാണ്. കാരണം അത്രത്തോളം ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരുപാട് മൊമെന്റ്സ് ഈ ഒരു സിനിമ നൽകുന്നുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ അത്യാവശ്യം പ്ലെയിൻ ആയിട്ടുള്ള ഒരു സ്റ്റോറിയാണ്. ഓക്കെ, നമുക്ക് ഏകദേശം അറിയാമല്ലോ എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത്. പക്ഷേ എങ്കിൽ കൂടിയും നമ്മൾ അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള കുറേ മൊമെന്റ്സ് ഈ ഒരു സിനിമയുടെ തിരക്കഥയ്ക്കുള്ളിൽ തരുന്നുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം ചെറിയ രീതിയിലുള്ള ടേൺസും ട്വിസ്റ്റും ഒക്കെ തന്നെ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ അത്യാവശ്യം നമ്മൾ ആകാംക്ഷയോടെ നോക്കിയിരുത്തുന്ന രീതിയിൽ തന്നെയാണ് ഈ ഒരു സിനിമയുടെ ഒരു തിരക്കഥ വർക്കൗട്ടാക്കി എടുത്തിട്ടുണ്ടായിരുന്നത്. അത് പക്ക ത്രില്ലിംഗ് ആയിരുന്നു എന്ന് പറയാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ ഒരു സിനിമയിൽ പലപ്പോഴും നമുക്കറിയാം ഒരു പ്രെഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരുപാട് സിറ്റുവേഷൻസ് ഇത്തരത്തിലുള്ള സിനിമകളിൽ കാണും. ആ സിറ്റുവേഷൻ പോലും നമ്മൾ ഇങ്ങനെ ആകാംക്ഷയോടെ ഇങ്ങനെ നോക്കിയിരുന്ന് കാണുന്നത് ഈ തിരക്കഥ എന്നുള്ളതുപോലെ തന്നെ പ്രാധാന്യത്തിൽ നിൽക്കുന്ന രണ്ട് ഘടകങ്ങളാണ് ഈ BGM സിനിമാറ്റോഗ്രഫി എന്നുള്ളത്. കാരണം അത്രയും ഗംഭീരമായിട്ടാണ് ഈ ഒരു സിനിമയിൽ വിഷ്വൽസും BGM ഒക്കെ തന്നെ നിന്നിട്ടുണ്ടായിരുന്നത്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ തന്നെ നമുക്ക് അറിയാവുന്നിട്ടാണ് ഇപ്പം ഇങ്ങനെ സംഭവിക്കുന്ന അറിയാം. പക്ഷെ ഇങ്ങനെ നോക്കിയിരുന്നു, കാരണം ആ ഒരു മൈൻഡിലേക്ക് എത്തിക്കാൻ ആ ഒരു സിനിമാറ്റോഗ്രഫി വർക്കിനും ആ ഒരു BGM വർക്കിനും ഒക്കെ തന്നെ സാധിക്കുന്നുണ്ടായിരുന്നു. കൂടാതെ ഈ ഒരു സിനിമയിൽ വലിയ താരനിരയൊന്നും ഇല്ല, എന്തായാലും വന്നിരിക്കുന്ന എല്ലാവരും തന്നെ ഗംഭീരമായിട്ടുള്ള പ്രകടനമാണ് കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. എങ്കിൽ എടുത്തു പറയേണ്ടത് ഈ നായികമാരായിട്ട് എത്തിയിട്ടുണ്ടായിരുന്ന പാർക്കർ അതുപോലെ മിരി എന്ന് പറയുന്ന ക്യാരക്ടേഴ്സിനെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്ന ആ രണ്ട് അഭിനേത്രികളുടെ പ്രകടനം തന്നെയായിരുന്നു, ഗംഭീരമായിട്ട് തന്നെയാണ് നിന്നിട്ടുണ്ടായിരുന്നത്. ഓവറോൾ പറയുമ്പോഴത്തേക്കും ഈ ഒരു സിനിമ എനിക്ക് തോന്നുന്നു അത്യാവശ്യം എല്ലാ കാറ്റഗറിയിലുള്ള ത്രില്ലർ സിനിമ പ്രേമികൾക്കും ധൈര്യമായിട്ട് പോയി ഒന്ന് സമീപിക്കാൻ സാധിക്കുന്ന ഒരു സിനിമയാണ്. കൂടാതെ ക്ലൈമാക്സോടൊക്കെ അടുക്കുമ്പോഴത്തേക്കും അത്യാവശ്യം ചെറിയ രീതിയിലുള്ള ടിച്ചൊക്കെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. എന്തായാലും കണ്ടു നോക്കുക. ഈ ഒരു സിനിമ മെയിൻലി ഇഷ്ടപ്പെടുന്നത് സ്ലാഷർ ത്രില്ലർ സിനിമകൾ ഇഷ്ടപ്പെടുന്നവർക്കും അതുപോലെ തന്നെ എന്താണ് പറയുന്നത് സർവൈവൽ ത്രില്ലർ സിനിമകൾ ഇഷ്ടപ്പെടുന്നവർക്കും അത്യാവശ്യം ക്രൈം ത്രില്ലർ സിനിമകളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ തന്നെ ഇരുന്ന് കാണാൻ സാധിക്കുന്ന ഒരു സിനിമയാണ്. ഇപ്പോൾ ഈ ഒരു സിനിമയൊക്കെ കണ്ടുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഹഷ് അല്ലെങ്കിൽ യുവർ നെക്സ്റ്റ് പോലുള്ള സിനിമകൾ അറിയാലോ, അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു മൂഡിൽ തന്നെയാണ് ഈ ഒരു സിനിമ ഇരുത്തുന്നതെന്ന് പറയാൻ സാധിക്കും. എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു സിനിമയ്ക്ക് ഒരു 7.4/10 ആണ് നൽകുന്നത്. 10 to 7.4 തീർച്ചയായിട്ടും കണ്ടിരിക്കാൻ പറ്റുന്ന ഒരു സിനിമ. പിന്നെ സെക്ഷൽ കണ്ടന്റ് എന്നുള്ള കാര്യങ്ങളൊന്നും തന്നെയില്ല, ഫാമിലി ആയിട്ട് കാണാം. പിന്നെ ഒരു ചെറിയൊരിടത്ത് ഒരു ചെറിയൊരു ബിഗിനിങ് സീൻ മാത്രമൊക്കെ ഉണ്ട്, അത് മാത്രമേ ഉള്ളൂ. അത് മാത്രം ഒന്ന് മൈൻഡിൽ വെച്ചാൽ മതി. എന്തായാലും കണ്ടു നോക്കുക. പിന്നെ ഈ ഒരു സിനിമയ്ക്ക് മലയാള സബ്ടൈറ്റിൽ ഇല്ല കേട്ടോ, ഞാൻ ഇംഗ്ലീഷ് സബ്ടൈറ്റിൽ ഉപയോഗിച്ചാണ് കണ്ടത്. അപ്പോൾ എന്തായാലും നമുക്ക് മറ്റൊരു സിനിമയുടെ വിശേഷമായിട്ട് കാണാം. ബൈ.